ഇന്ന് എൻ്റെ കൂടെയുള്ളത് നമ്മുടെ ഇവിടെ പ്രിയപ്പെട്ട ഡയാനയാണ്. നമസ്കാരം ഡയാന. മ്യൂസിക് വീഡിയോ ചെയ്തു, മ്യൂസിക് വീഡിയോ ചെയ്ത് മൂവി ചെയ്തു, മൂവി ചെയ്ത് കഴിഞ്ഞ് സ്റ്റാർ മാജിക്ക് വന്നു. ആദ്യത്തെ കുറച്ച് കേട്ട കേൾവികൾ, പണ്ട് ഈ ന്യൂസ് ചാനൽസിലേക്ക് വരുന്ന ഓരോ വാർത്തകൾ, അപ്പോൾ ഇതൊക്കെ എൻ്റെ മനസ്സിൽ കയറിയിട്ട് എനിക്ക് എന്തായാലും ഓപ്പൺ ടോക്കിൻ്റെ ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ കൂടെയുള്ളത് സ്റ്റേഷൻ 5 മൂവി വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് ആക്ട്രസ് നമ്മുടെ ഇവിടെ പ്രിയപ്പെട്ട ഡയാനയാണ്. നമസ്കാരം ഡയാന. നമസ്കാരം. വെൽക്കം ടു അവർ ഷോ. താങ്ക് യു. ഫസ്റ്റ് ഓഫ് ഓൾ ഹാപ്പി ന്യൂ ഇയർ. ഹാപ്പി ന്യൂ ഇയർ ടു യു. ഒരു പുതിയ വർഷത്തിൽ സ്റ്റേഷൻ 5 എന്നൊരു ഗംഭീര മൂവി ആയിട്ടാണ് ഡയാന വന്നിരിക്കുന്നത്. എന്തൊക്കെ പ്രതീക്ഷകളാണ് ഈ പുതുവർഷം ഈ ഒരു മൂവിയിലൂടെ ഡയാനയ്ക്ക് പറയാനുള്ളത്? പുതുവർഷത്തിലെ തന്നെ ആദ്യത്തെ സന്തോഷമാണ് ഈ ജനുവരി 7 നമ്മളെല്ലാവരും ഏകദേശം ഒരു 1.5 വർഷമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുവാണ് സ്റ്റേഷൻ 5 റിലീസിന് വേണ്ടി. ഐ മീൻ ലൈക്ക് ഷൂട്ട് കഴിഞ്ഞിട്ട് പോസ്റ്റ് പ്രൊഡക്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക, അതന്നെ ഏകദേശം ഒരു 1 ഇയറായിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ ദ ഡേ ഈസ് കമ്മിങ്. അപ്പോൾ അതിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഒരുപാട് നല്ല പ്രതീക്ഷകൾ തന്നെയാണ്, പോസിറ്റീവ് ഹോപ്സ് തന്നെയാണ് ഇതിലുള്ളത്. നന്നായിട്ട് വരും, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും, പ്രേക്ഷകർ സ്വീകരിക്കും, നല്ലൊരു ചിത്രമായിരിക്കും, ആരും മോശം പറയില്ല എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷ മനസ്സിലുണ്ട്. പിന്നെ തിയേറ്ററിൽ വന്നതിന് ശേഷമുള്ള റിസൾട്ട് ഏഴാം തീയതി ശേഷം അറിയാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഇങ്ങനെ പ്രതീക്ഷിക്കാറല്ലേ പറ്റത്തുള്ളൂ. യു ആർ കോൺഫിഡൻറ്റ് ആക്ച്വലി, ബട്ട് ഹോപ്പിംഗ് ദാറ്റ് എല്ലാം നന്നായിട്ട് വരട്ടെ. ക്യാരക്ടറിൻ്റെ നെയിം എന്താണ്? ജ്യോതി എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. ഒരു വെരി ജോവിയൽ ജോളി കൈൻഡ് ഓഫ് എ ഗേൾ. അതെ, ഒരു ബൈ പ്രൊഫഷൻ ഷീ ഈസ് എ ഡോക്ടർ. പിന്നെ ഇതിൽ നായകൻ പ്രയാൻ വിഷ്ണുവാണ്. പ്രയാൻ്റെ ക്യാരക്ടറായ കാർത്തിക്കിൻ്റെ ഗേൾ ഫ്രണ്ട് ആണ് ജ്യോതി. ഓക്കെ, അങ്ങനെയാണ്. അപ്പൊ രണ്ടുപേരും ഡോക്ടേഴ്സ് ആണ് അതിലേക്ക് പ്രൊഫഷൻ ബേസ്. അപ്പം ഡയാനയിൽ എത്ര ശതമാനം കാണാൻ പറ്റും ആ ഒരു മൂവിയിലത്തെ ക്യാരക്ടറായിട്ട്? നമുക്ക് കംപ്ലീറ്റ്ലി ആ ക്യാരക്ടർ പോലെയാണ് എൻ്റെ ക്യാരക്ടർ എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എന്നാലും ഇറ്റ് വെരി ചലഞ്ചിങ് ക്യാരക്ടർ. കാരണം വളരെ കാഷ്വലായിട്ട് വളരെ ജോളിയായിട്ട് ഇങ്ങനെ ചിരിച്ച് കളിച്ച് സംസാരിച്ച് നടക്കുന്ന ഒരു പെങ്കുച്ച്. ഞാൻ പൊതുവേ ഐ നോട്ട് ആൻ ഇൻട്രോവേർട്ട് ഓർ ആൻ എക്സ്ട്രോവേർട്ട്. നീതർ ആൻ ഇൻട്രോവേർട്ട് നോർ ആൻ എക്സ്ട്രോവേർട്ട്. അപ്പോൾ ഇതിനിടയിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെയൊക്കെ തന്നെയാണ് ആ ഒരു മാനറിസംസ്, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ആ ഒരു വൈബ്, അങ്ങനത്തെ ഉള്ളൊരു കുട്ടിയാണ്. ഇതിലത്തെ ഡയറക്ടർ എന്ന് പറയുന്നത് ഒരു ന്യൂ ഫേസ് ആണ് അല്ലേ? ഒരു പുതുമുഖ ഡയറക്ടർ ആണ്. ഹൗ വാസ് ദ എക്സ്പീരിയൻസ് വൈൽ ആക്ടിംഗ് വിത്ത് ഹിം? യാ, വൈൽ വർക്കിംഗ് വിത്ത് ഹിം നമുക്കൊരിക്കലും പറയാൻ എനിക്കൊരിക്കലും ഫീൽ ചെയ്തില്ല അദ്ദേഹം ഒരു ഡെബ്യൂട്ടൻ്റ് ആണെന്നുള്ള കാര്യം. ബിക്കോസ് ശരിക്കും ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്തൊരു ഫീൽ തന്നെയായിരുന്നു. ആൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, 7 ഇയേഴ്സ് ആയിട്ട് ജേർണലിസം. യെസ്, അദ്ദേഹം ജേർണലിസ്റ്റ് ആണ്. ആൻഡ് ഇതിന് മുൻപ് തന്നെ ഷോർട്ട് മൂവീസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു മുഴുനീള ചലച്ചിത്രം ചെയ്യുന്നത് ആദ്യമായാണ്, അതാണ് സ്റ്റേഷൻ 5. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഇതിൽ അറിയാൻ പറ്റുന്നുണ്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും. ഒരു ഒരിക്കലും ഒരു നവാഗതകൻ്റെ അയ്യോ നവാഗതൻ്റെ നവാഗതൻ്റെ ഒരു ഒരു അങ്ങനെ ഒരു പ്രശ്നങ്ങൾ എന്നല്ല, നമുക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടറായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളൂ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിലത്തെ ഇന്ദ്രൻ സേട്ടനുണ്ട്, ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നു. ഇന്ദ്രൻ സേട്ടനായിട്ടുള്ള കോംബോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? എനിക്ക് അദ്ദേഹവുമായിട്ട് കോമ്പിനേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല, അതാണ് എൻ്റെ ഒരു സങ്കടം. പക്ഷെ നല്ലൊരു കഥാപാത്രമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ക്ഷേമംബായി എന്നാണ് ആ ക്യാരക്ടറിൻ്റെ പേര്. ഇതിൽ നായിക വേഷം ഫീമെയിൽ ലീഡ് റോള് ചെയ്യുന്ന പ്രിയമതയ്ക്ക് ആ ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ആ ക്യാരക്ടർ പത്മ എന്ന് പറയുന്ന ക്യാരക്ടറിന് ചെയ്യുമ്പായി എന്നുള്ള ക്യാരക്ടറുമായിട്ട് കോമ്പിനേഷൻ സീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ദ്രൻ സേട്ടനെ കാണാനും മീറ്റ് ചെയ്യാനൊക്കെ പറ്റിയില്ലേ? ശരിക്കും പറഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തെ സ്റ്റേഷൻ 5 വെച്ച് കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഞാൻ അദ്ദേഹവുമായിട്ട് മുൻപം എതിരയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, യുവത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. കോമ്പിനേഷൻ സീൻസിലേക്ക് ഞാൻ ലൊക്കേഷനിൽ വെച്ച് 2 പ്രാവശ്യം കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അതെ അതെ അതെ. പിന്നെ ഈ ഒരു മൂവി കംപ്ലീറ്റ്ലി ഷൂട്ട് ചെയ്തേക്കുന്ന അട്ടപ്പാടിയിലാണ്. പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാവരും ആ ഒരു സ്ഥലത്തെ പറ്റി പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഒരു ഹാപ്പിനെസ് അവരുടെ ഐസിൽ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വാട്ട് അബൌട്ട് യു? എനിക്കും എൻ്റെ ഒരു എക്സ്പെക്റ്റേഷനിൽ ഉണ്ടായിരുന്ന ഒരു സ്ഥലമേ ആയിരുന്നില്ല. ബിക്കോസ് ആദ്യത്തെ കുറച്ച് കേട്ട കേൾവികൾ, പണ്ട് ഈ ന്യൂസ് ചാനൽസിലേക്ക് വരുന്ന ഓരോ വാർത്തകൾ,
അപ്പോൾ ഇതൊക്കെ എൻ്റെ മനസ്സിൽ കയറിയിട്ട് എനിക്ക് എൻ്റയർലി ഒരു ഡിഫറെൻറ്റ് പിക്ചർ ആയിരുന്നു അട്ടപ്പാടിയെക്കുറിച്ച്. പക്ഷേ അവിടെ പോയപ്പോഴാണ് മനസ്സിലായാൽ എന്ത് നല്ല നാടാണ്, എന്ത് നല്ല പ്രകൃതി രമണീയമായ പ്രകൃതി ഭംഗി ഇങ്ങനെ ഒരുപാട് നിൽക്കുന്ന നല്ല കുന്നുകളും നല്ല എന്താ പറയുക പുഴകളും മരങ്ങളും പച്ചപ്പും നല്ല ക്ലൈമറ്റ് നല്ല കാറ്റ് നല്ല ജനങ്ങൾ ശാന്തസുന്ദരം. ശരിക്കും നമ്മുടെ സിറ്റി ലൈഫ് സിറ്റി പോലെ ഒന്നുമല്ല, അവിടെ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അവിടെ നല്ല വായു അപ്പം അല്ലേ ഓക്സിജൻ മാറ്റേഴ്സ്. അതെ, അത്രയ്ക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയർ നല്ല ക്ലൈമറ്റ് ഒക്കെ ഉള്ളൊരു സ്ഥലമായിരുന്നു. ഒരു 6 days അവിടെ ഉണ്ടായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. അതെ, ഈ ഒരു മൂവിയിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്? ഈ ഒരു ക്യാരക്ടറിലേക്ക് എന്നെ കാസ്റ്റ് ചെയ്യുമായിരുന്നു. എന്നെ ആദ്യം ഇതിൻ്റെ സ്റ്റേഷൻ 5 പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചു, സാധിക്കേട്ടൻ. അദ്ദേഹം വിളിച്ചു, പ്രോജക്റ്റിനെ കുറിച്ച് സംസാരിച്ചു. അതിനുശേഷം പ്രശാന്ത് സാറിനോട് സംസാരിച്ചു, അദ്ദേഹം കഥ പറഞ്ഞു തന്നു. കഥ എനിക്ക് കേട്ടപ്പോൾ ഇഷ്ടമായി. പിന്നെ ക്യാരക്ടർ ഇസ് ഓക്കെ. അപ്പം അതായത് ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു ക്യാരക്ടറായിരുന്നു, അങ്ങനെ കമ്മിറ്റ് ചെയ്തത്. ഇനി അപ്കമിങ് മൂവീസ് എന്തൊക്കെയാണ്? അപ്കമിങ് മൂവീസ് ഇത് ആക്ച്വലി ഇത് 4th 4th ഷൂട്ട് ചെയ്ത മൂവിയായിരുന്നു സ്റ്റേഷൻ 5. പക്ഷേ അതിനുശേഷം ഒരുപാട് മൂവീസ് വർക്ക് ചെയ്തായിരുന്നു, അതൊക്കെ ഇങ്ങനെ ലൈൻഡപ്പ് ആണ്. ആൻഡ് ഒരു തമിഴുണ്ട് മെമ്മറീസ്, പിന്നെ ഇത്രയും ഒരു ആന്തോളജി, ജോഷി സാറിൻ്റെ പാപ്പൻ, സത്യൻ സാറിൻ്റെ മകൾ, പിന്നെ അബാമിൻ്റെ വീക്കം, അതിൽ നല്ലൊരു ലീഡ് ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഷംസു സായിപ്പ സംവിധാനം ചെയ്ത സൈജു ചേട്ടൻ ലീഡ് റോളിലെത്തുന്ന ഒരു ആന്തോളജി ഉണ്ട്, അഗെയിൻ ഒരു ആന്തോളജി, മധുരം ജീവാമൃത ബിന്ദു. അതിലെ ഫസ്റ്റ് ആന്തോളജി ജെസ്സി, അതിൽ മഞ്ജു ടീച്ചർ എന്നൊരു ക്യാരക്ടർ ചെയ്ത് സജു ചേട്ടൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട്. ബാക്കി പറഞ്ഞ മൂവീസ് എല്ലാം ഹീറോയിൻ ആയിട്ട് തന്നെയാണോ വന്നിരിക്കുന്നത്? ഇതിൽ ബോത്ത് രണ്ടും ഉണ്ട്. ഇപ്പം വീഗത്തിൽ അത്യാവശ്യം നല്ലൊരു ലീഡ് ക്യാരക്ടർ എന്ന് വേണമെങ്കിൽ പറയാം. അതിലൊരു ഹീറോയിൻ എന്നൊരു കോൺസെപ്റ്റ് അതിലില്ല. പിന്നെ ഇതിൽ മധുരത്തിൽ സജി ചേട്ടൻ്റെ പേരായിട്ട് ആ ഒരു ആന്തോളജിയിലാണ് നമുക്ക് ഹീറോയിൻ, ജെസ്സിന്നുള്ള ആന്തോളജിയിൽ നമുക്ക് ഹീറോയിൻ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അതിൽ മെറി ക്രിസ്മസ് മൂവിയിൽ കാർത്തിക് രാമകൃഷ്ണൻ്റെ ഹീറോയിൻ ആയിട്ട് ചെയ്തായിരുന്നു. പിന്നെ തേയിൽ നിന്നൊരു മൂവി ചെയ്തു, അതിൽ ഹീറോയിൻ ആയിരുന്നു. പിന്നെ പിന്നെ മൈക്ക് എന്നൊരു മൂവി, അതിൽ സെക്കൻഡ് ഫീമെയിൽ എന്നാണ് പറയാം. അതിൽ അഗെയിൻ ഇപ്പം ഇതിൽ പറഞ്ഞ പോലെ നായകൻ്റെ കൗമുകി എന്നുള്ള ഒരു സീനാണ്, ഒരു ക്യാരക്ടറാണ് അതിൽ. ഓക്കെ. അല്ല, നായക വേഷത്തിൽ ചെയ്യുന്ന നടൻ്റെ പാസ്റ്റിലെ ഗേൾ ഫ്രണ്ട് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പിന്നെ എതിരി എന്നൊരു മൂവി, അതിൽ ക്യാരക്ടർ റോളാണ് ചെയ്തിരിക്കുന്നത്, ഒരു ടീച്ചറിൻ്റെ വേഷം. കുറേ മൂവീസ് ഉണ്ട്, പിന്നെ വരാൻ. പക്ഷേ വർക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി. അതെ, അതൊക്കെ റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് റിലീസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് തരിക. 2022 എല്ലാ മൂവീസും ലൈൻ ലൈനായിട്ട് വരട്ടെ. പിന്നെ ഡയാനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രേക്ഷകർക്ക് എല്ലാം സുപരിചിതമായ ഒരാളാണ് അല്ലേ? ടെലിവിഷൻ ടെലിവിഷനിലൂടെ സ്റ്റാർ മാജിക്കിലൂടെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ആളാണ് ഡയാൻ. അപ്പൊ പ്രത്യേകം അങ്ങനെ എന്താ പറയാ, പെട്ടെന്ന് വന്നൊരു നായികയായിട്ടൊന്നും തോന്നില്ല, ഈ കുട്ടി നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അങ്ങനെയൊക്കെയാണ്. സ്റ്റാർ മാജിക്കലത്തെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് നിങ്ങളുടെ ആ ഒരു സ്റ്റാർ മാജിക്കലത്തെ ആ സ്റ്റേജ് കാണുമ്പോൾ തന്നെ അറിയാം പലരെയും ചിരിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്? ഈ പറഞ്ഞപോലെ എനിക്കങ്ങനെ എല്ലാവരെയും ചിരിപ്പിക്കാൻ സാധിപ്പിച്ചിട്ടില്ല. ഞാൻ ആ ഒരു കുടുംബത്തിൻ്റെ ഒരു ഭാഗമാണ്. ഞാൻ അവിടുത്തെ ഒരു എന്താ പറയുക, അവിടുത്തെ ഒരു അനിയത്തിക്കുട്ടിയാണ്, അവിടുത്തെ ഒരു ചേച്ചിയാണ്, അവിടുത്തെ ഒരു മോളാണ്. അപ്പം അവിടുത്തെ എന്താ പറയുക, ഞാൻ ആ ഫാമിലിയുടെ ഒരു ഭാഗമാണ്. അപ്പം ഞാനവിടെ എനിക്ക് ഞാനവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഗെയിംസ് ചെയ്യും, പലപ്പോഴും ഡാൻസ് ചെയ്യും, അങ്ങനെയൊക്കെ ഞാൻ മണ്ടത്തരങ്ങൾ പറയാറില്ല. അപ്പോൾ ഇത് നല്ല എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോഴത്തേക്കും ഇറ്റ്സ് മോസ്റ്റ് ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ്. ഞാൻ ഒരു പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഒരുപാട് നാളിന് ശേഷം ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ചിങ്ങനെ സന്തോഷിക്കില്ലേ, ആ അങ്ങനെ അന്ന് അങ്ങനെ. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു എക്സ്പീരിയൻസ് ആണ്, മെമ്മറബിൾ ആണ്, മെമ്മറീസ് ആണ് അതൊക്കെ. അത് എടുത്തു പറയണത് നിങ്ങളുടെ ഓരോ ഗെയിംസ് ആണ്, ഇവിടെ നിന്ന് ഗെയിംസ് ഉണ്ടാക്കുന്നത് നമ്മുടെ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് അവരുടെ കഴിവാണ്. ലൈക്ക് വളരെ ചുരുക്കം ഗെയിംസ് മാത്രം റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്, അത് ഓഡിയൻസ് വ്യൂവേഴ്സിൻ്റെ റിക്വസ്റ്റ് കിട്ടിയിട്ടാണ് അതൊക്കെ റിപ്പീറ്റ് ചെയ്യുന്നത്, ഇന്ന ഗെയിം വീണ്ടും വേണമെന്ന് പറഞ്ഞത്. അപ്പാർട്ട് ഫ്രം ദാറ്റ് എല്ലാം പുതിയ പുതിയ ഗെയിംസാണ്, ഇൻട്രസ്റ്റിംഗ് ഗെയിംസാണ് എല്ലാം. അത് നമ്മുടെ സർണാ ചെയ്യുന്ന ആ ടീമുണ്ട്, അവർക്കാണ് ഹാറ്റ്സ് ഓഫ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഡയാന സീരിയലിലും അത്യാവശ്യം. ഞാൻ ആക്ച്വലി ഇല്ല, ഞാൻ അധികം ചെയ്തിട്ടില്ല. ഞാൻ ആദ്യം ചെയ്യുന്നൊരു പ്രോജക്റ്റ് എന്ന് വെച്ചാൽ ഫ്ലവേഴ്സിൻ്റെ കൂടത്തായി എന്നൊരു ടെലിഫിലിം, അതൊരു 100 episodes ഉണ്ടായിരുന്നല്ലോ, ഞാൻ അകത്ത് കംപ്ലീറ്റ് ചെയ്തൊരു പ്രോജക്റ്റായിരുന്നു. അതൊരു ഒരു ഗംഭീര പ്രോജക്റ്റായിരുന്നു ശരിക്കും പറഞ്ഞാൽ, ഒരു സിനിമ സ്റ്റൈലിലൊക്കെ എടുത്തൊരു പ്രോജക്റ്റായിരുന്നു. ആസ് ഐ വാസ് എ പാർട്ട് ഓഫ് ദി ഫ്ലവേഴ്സ് ഫാമിലി ഐ വാസ് കാസ്റ്റഡ്, അങ്ങനെ കാസ്റ്റ് ചെയ്യപ്പെട്ടതാണ്. അതായിരുന്നു ഒരു ഒരു ടെലിഫിലിം ചെയ്തത്. പിന്നെ ചെയ്തതെന്ന് വെച്ചാൽ ഏഷ്യൻ ഡെറ്റിലെ ദയാന്നൊരു പ്രോജക്റ്റ്,
അപ്പം അത് അഗൈൻ ഈ സെയിം ടീമാണ്, കൂടത്തായിയുടെ സെയിം ടീമാണ്, ഡി ഒ പി ഡയറക്ടർ എല്ലാം ആ സെയിം ടീം. അപ്പം എനിക്ക് ആ ടീമുമായിട്ട് ഭയങ്കര വർക്ക് ചെയ്ത് വി വെർ ഫീലിംഗ് ലൈക്ക് എ ഫാമിലി. അപ്പം അതുകൊണ്ട് ഞാൻ കമ്മിറ്റ് ചെയ്തു. അതൊരു ഗസ്റ്റ് അപ്പിയറൻസ്, ഒരു ക്യാമിയോ, ക്യാമിയോ എന്നല്ല, ഒരു ഗസ്റ്റ് അപ്പിയറൻസ് പോലെയായിരുന്നു ആ ക്യാരക്ടർ. ഡയാനയുടെ ഫസ്റ്റ് മൂവി ഏതായിരുന്നു? എൻ്റെ ഫസ്റ്റ് മൂവി ടോം ഇമ്മർട്ടി സംവിധാനം ചെയ്ത ദി ഗാംബ്ലർ ആയിരുന്നു. ട്രൂ ലൈൻ സിനിമാസിൻ്റെ ബാനറിൽ അത് ടോമി മോട്ടി മനസ്സിലായി കാണേണ്ട ഒരു മെക്സിക്കൻ ഭാരതിയുടെ സംവിധായകനായിരുന്നു. ആൻസൺ പോൾ ആയിരുന്നു നായകൻ. ആൻസൺ പോളിൻ്റെ പേരായിട്ടായിരുന്നു ഒരു കുട്ടിയുടെ അമ്മയായിട്ടായിരുന്നു അഭിനയിച്ചത്. അതൊരു നല്ല കുടുംബശത്രുവായിരുന്നു, പക്ഷേ എന്തുകൊണ്ടും തിയേറ്ററിൽ വിജയിച്ചില്ല. ഇപ്പം പിന്നെ ഇപ്പം ഓൺലൈനിലൊക്കെ വന്നതിന് ശേഷം ചിത്രം കണ്ടിട്ട് ഒരുപാട് പേര് നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായിരുന്നു ഫസ്റ്റ് മൂവി. ചെറുപ്പം തൊട്ടേ ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക് ആക്ടിങ് ആക്ടർ ആവണം, ആക്ടിംഗ് ഫീൽഡിൽ എത്തണം എന്നൊക്കെ. അതോ ബൈ ചാൻസ് വന്നാണോ? അതോ നമുക്ക് എല്ലാവർക്കും, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഒരു ആഗ്രഹമൊക്കെ ഇല്ലേ സിനിമയിലൊക്കെ അഭിനയിക്കാൻ? എനിക്ക് എല്ലാവർക്കും ഉണ്ടായ ഒരു ആഗ്രഹം, പ്രായഭേദം തന്നെ എല്ലാവർക്കും ഉണ്ട്. അതുപോലെ ഒരു ആഗ്രഹം എനിക്കും ഉണ്ടായിരുന്നു. പിന്നെ ഇതൊരു പ്രൊഫഷനാക്കി എടുക്കും എന്നൊന്നും ഞാൻ അന്നൊന്നും ചിന്തിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിനുള്ളൊരു കോൺഫിഡൻസോ ആത്മവിശ്വാസമോ അങ്ങനെയൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇറ്റ് ജസ്റ്റ് ഹാപ്പൻഡ്. ഞാൻ ആദ്യം എൻ്റർടൈൻമെൻറ് എന്നുള്ളതൊരു പാർട്ട് ടൈം പ്രൊഫഷനായിട്ട് എടുത്തു, പിന്നെ അതൊരു ഫുൾ ടൈം പ്രൊഫഷനായി, പിന്നെ അതിൽ നിന്ന് പതുക്കെ അഭിനയത്തിലേക്ക് വന്നു, പിന്നെ നല്ല നല്ല അവസരങ്ങൾ വന്നപ്പോഴത്തേക്കും വീണ്ടും ഒന്ന് അതിലേക്ക് വഴിതിരിച്ചു, ചെയ്തു, വന്ന ഓപ്പർച്യൂണിറ്റീസിൽ നല്ലതൊക്കെ ചെയ്തു, അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. അതെ, ഇപ്പം പറഞ്ഞു പാർട്ട് ടൈം ആണെന്ന് പറഞ്ഞു. അപ്പം നേരത്തെ ജോബ് ചെയ്യുന്നുണ്ടോ അതോ സ്റ്റഡീസ്? ഞാൻ ഡിഗ്രി ചെയ്യുന്ന സമയത്തായിരുന്നു ഈ പാർട്ട് ടൈം ആയിട്ട് ഈ ആങ്കറിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എങ്കിലും ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ക്യാമ്പസ് സെലക്ഷൻ ഉണ്ടായിരുന്നു. കേരള ഗവൺമെൻറ് ഈസാപ്പ് എന്നൊരു പ്രോജക്റ്റിൽ ട്രെയിനറായിട്ട് വർക്ക് ചെയ്തു. സോ ആ ജോബും പാർട്ട് ടൈം ആയിരുന്നു. പാർട്ട് ടൈം ക്ലാസ്സസ് എടുക്കാനായിരുന്നു. സോ അഗൈൻ ഐ ഹാഡ് ടൈം. അപ്പം അത് ഇതും കൂടി കൊണ്ടുപോയി, ആങ്കറിങ്, മോഡലിംഗ്, ഷോസ്, ടീച്ചിങ്, ഐ മീൻ ടീച്ചിങ് മീൻസ് ട്രെയിനിങ്, ഇങ്ങനെ കൊണ്ടുപോയി. പിന്നെ ഇതിലേക്ക് ഇന്ന് കുറച്ച് സജീവമായി. ഈ ആങ്കറിംഗ് മോഡലിംഗ് കാരണമാണോ സ്റ്റാർ മാജിക്കിലേക്ക് എത്തിയത്? അങ്ങനെയാണോ ശ്രദ്ധിക്കപ്പെട്ടത്? ഒബ്വിയസ്ലി അങ്ങനെ ആയിരിക്കുമല്ലോ. ആങ്കറിങ് ചെയ്തു, മ്യൂസിക് വീഡിയോ ചെയ്തു, മൂവി ചെയ്തു, കഴിഞ്ഞിട്ട് സ്റ്റാർ മാജിക് വന്നു. സ്റ്റാർ മാജിക് ആണെന്ന് തോന്നുന്നു ഡയാനെ കുറച്ചും കൂടെ ഫെമിലിയർ ആക്കിയത്. അത് പറഞ്ഞത് ശരിയാണ്. അതായത് സ്റ്റാർ മാജിക് കൂടുതൽ ആൾക്കാരിലേക്ക് ഞാനെന്ന വ്യക്തിയും അല്ലെങ്കിൽ ഞാനെന്ന ഒരു എളിയ കലാകാരിയൊക്കെ എത്തിച്ചത് സ്റ്റാർ മാജിക്. നിങ്ങൾക്ക് എവിടെ ചെന്നാലും ആ ഒരു ടാഗ് ലൈൻ ഉണ്ട്. ഇപ്പൊ ഇപ്പൊ വിദേശത്ത് ചെന്ന് കഴിഞ്ഞാലും നമുക്ക് അവിടെ മലയാളികൾ ഉണ്ടെങ്കിൽ അവര് എല്ലാ കോണ്ടിനെന്റിലും ഉണ്ടെന്ന് പറയാം. അമേരിക്കൻസ്, ഓസ്ട്രേലിയ, യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ്, ഏഷ്യ, എല്ലായിടത്തും മലയാളികൾ എവിടെ ഉണ്ടോ അവരൊക്കെ സ്റ്റാർ മാജിക് കാണുന്നുണ്ട്. വലിയ വലിയ സന്തോഷമാണ്. കൊറോണ ടൈമിൽ മിസ് ചെയ്തോ ഈ സ്റ്റാർ മാജിക്? അതായത് ഭയങ്കര ലോക്ക്ഡൌൺ ഭയങ്കര ശക്തമായ സമയങ്ങളിൽ ഓൾ അറ്റ് ഹോം, ആ സമയത്ത് സ്റ്റാർ മാജിക് ഒക്കെ ഭയങ്കരമായിട്ട് ഷൂട്ടൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. ഞങ്ങൾ ഓൺലൈനിൽ കുറേ റീൽസ് ഒക്കെ ചെയ്യുമായിരുന്നു. ലൈക്ക് ഞങ്ങൾ ഓരോ ഫീമെയിൽ ആർട്ടിസ്റ്റുകൾ ഞങ്ങളുടെ വീടുകളിൽ ഇരുന്നിട്ട് ഓരോ ഡാൻസിൻ്റെ കുറച്ച് കുറച്ച് പോർഷൻസ് ഒക്കെ ചെയ്ത് നമ്മളത് കമ്പൈൽ ചെയ്ത് അങ്ങനെയൊക്കെ നമ്മൾ ഓരോന്ന് ചെയ്യുന്നുണ്ടായിരുന്നു. വി യൂസ് ടു ഡു വീഡിയോ കോൾസ് ഇൻ ഓൾ. മിസ് ചെയ്തു. പിന്നെ ലോക്ക്ഡൌൺ മാറി, ലോക്ക്ഡൌൺ മാറി ഇപ്പോൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ ഷൂട്ട്. അപ്പോൾ സന്തോഷമായി. അതെ അതെ, നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എന്തെങ്കിലുമൊക്കെ ഒരു ഇളവ് കിട്ടിയൊക്കെ ഒന്ന് കാര്യങ്ങളൊന്ന് ബാക്ക് ടു നോർമൽ ജസ്റ്റ് തുടക്കം ഉണ്ടാവുമല്ലോ. അപ്പം തന്നെ ഞങ്ങൾ ഷൂട്ടൊക്കെ ഒന്ന് പതുക്കെ സ്റ്റാർട്ട് ചെയ്ത് പുതുതട്ടിയെടുത്ത് സ്റ്റാർട്ട് ചെയ്തു. വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ അച്ഛൻ, അമ്മ, ഞാൻ. ഒറ്റ മോളാണ്? അതെ. ഇന്ന് ഇന്റർവ്യൂ ചെയ്ത് ഇല്ലേ ഒറ്റ മോളാണ്. അതിന്റെ മൂവി മൊത്തം നല്ല മൂവിയുടെ ഒരു വലിയ പ്രത്യേകത. നായകൻ ഒറ്റ മോഹനാണ്. അതെ പ്രിയ, അതെ അതെ, ഒറ്റ മോളാണ്, ഒറ്റ മോളാണ്. വീട്ടുകാരെല്ലാം ഈഗർലി വെയിറ്റിംഗ് ആയിരിക്കുമല്ലോ മൂവിക്ക് വേണ്ടി. അതെ അതെ, വെയിറ്റിംഗ്. അപ്പൊ ഞങ്ങളും വെയിറ്റിംഗ് ആണ്. താങ്ക് യു. ജാനുവരി 7th വേണ്ടി ഒരു സക്സസ്ഫുൾ മൂവി ആവട്ടെ, പിന്നെയും എനിക്ക് ഇന്റർവ്യൂ ചെയ്യാൻ പറ്റട്ടെ. Thank you. Thank you so much. Thank you so much. Thank you. Thank you. Thank you. Thank you. Thank you. Thank you. Thank you.